ഹലോ എല്ലാവർക്കും മോംസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവാൻ പോകുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. കുട്ടികൾക്ക് കഫം കെട്ടിക്കിടന്നിട്ടുണ്ടാകുന്ന ചുമയ്ക്കും അതുപോലെ തന്നെ ഈ കെട്ടിക്കിടക്കുന്ന കഫം വലിച്ചു കളയാനുമുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളി ഞാനൊരു മിനിമം ഒരു 10 എണ്ണം എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഒരു തരത്തിലുള്ള കേടുപാടുകളും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉള്ളി ആയിരിക്കണം കേട്ടോ. നമ്മൾ കാരണം കുക്ക് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പോവാണ്. പിന്നെ എടുക്കുന്നതാണ് പനങ്കൽക്കണ്ടം എന്ന് പറയുന്നത്. പനങ്കൽക്കണ്ടം ഇപ്പം ഇങ്ങനെ മെഡിസിനൊക്കെ ഉള്ള കടകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് രണ്ടും ഓണിയനാണെങ്കിലും പനങ്കൽക്കണ്ടം ആണെങ്കിലും ചുമയ്ക്കും അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് ഉണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുകൾ, തൊണ്ടവേദനയ്ക്കും ഇഫക്റ്റീവാണ് കേട്ടോ ഈ പറയാൻ പോകുന്ന ഒറ്റമൂലി. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ ഉള്ളി അതിലേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഈ പനങ്കൽക്കണ്ടം നിങ്ങളൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാൻ സൂക്ഷിക്കണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ച് അതേപടി ഇടരുത്, ചിലപ്പം വല്ല അഴുക്കൊക്കെ അതിനകത്ത് കാണും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കണ്ട കേട്ടോ. നമുക്കതിൻ്റെ ഒറിജിനൽ ഓണിയൻ്റെയൊക്കെ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ വെള്ളം ചേർക്കാണ്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത ഈ മിക്സ് ഒരു സ്ട്രെയിനർ വെച്ചിട്ട് നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് നമുക്ക് ആ മിക്സ് എടുക്കാൻ പോവാണ് കേട്ടോ. ഈ പനങ്കൽക്കണ്ടം എന്ന് പറയുന്നത് അതിന് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടി ഉണ്ട്. അത് കൂടെ തന്നെ അതിൽ ഒരുപാട് മിനറൽസും വൈറ്റമിൻസും കാൽസ്യവും അയണും ഒക്കെ അടങ്ങിയതാണ് കേട്ടോ ഈ ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ പനങ്കൽക്കണ്ടം തന്നെ യൂസ് ചെയ്യണം, അതിന് പകരം പഞ്ചസാര ഇടരുത് കേട്ടോ. അതപ്പോൾ അതിൻ്റെ ഒരു ഗുണവും കിട്ടില്ല. പനങ്കൽക്കണ്ടത്തിന് പകരം നിങ്ങൾക്ക് അതില്ലെങ്കിൽ എന്ത് യൂസ് ചെയ്യാമെന്ന് ഞാൻ പറയാം. വീഡിയോ കണ്ടിന്യൂ ചെയ്യാം, ലാസ്റ്റ് പറയാം അതിന് പകരം എന്ത് യൂസ് ചെയ്യാമെന്ന്. പിന്നെ ഉള്ളിയാണെങ്കിൽ ഇതുപോലെ തന്നെ കഫിന് മാത്രമല്ല, ഈ കഫത്തിന് മാത്രമല്ല, കോൾഡിനും അതുപോലെ തന്നെ തൊണ്ടവേദനയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണ് ഈ നമ്മുടെ ചെറിയുള്ളി എന്ന് പറയുന്നത്. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ശരിക്കും നല്ലോണം എഫക്റ്റീവായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും ആ കഫം നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം അങ്ങ് ഇളകിപ്പോവാൻ ഹെൽപ്പ് ചെയ്യും ഇത്. അപ്പോൾ ഇതൊരു 5 ml ആണ് കൊടുക്കേണ്ടത് കുട്ടികൾക്ക് കേട്ടോ. അപ്പോൾ അതിൽ ഇപ്പം വലിയ കുട്ടികൾ 5 വയസ്സിലൊക്കെ കൂടുതലുള്ള കുട്ടികളാണെങ്കിൽ മാത്രം 5 ml കൂടുതൽ നമുക്ക് 5 to 10 ml ഇടയിൽ കൊടുക്കാം. അതിന് താഴെയുള്ള കുട്ടികൾക്ക് 5 ml. 1 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കരുത് കേട്ടോ. അപ്പം ഇനി പനങ്കൽക്കണ്ടം ഇല്ലെങ്കിൽ അതിന് പകരം നമുക്ക് പറ്റാവുന്ന ഒരു ഹോം റെമഡി ഒറ്റമൂലി പറയാനി. അപ്പം ഞാൻ അത്രയും തന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പോലെ തന്നെ ഇതൊന്നും നന്നായിട്ട് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അരച്ചിട്ട് നമുക്ക് ഇതിൻ്റെ നീര് നേരത്തെ പോലെ തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള ഒരുപാട് ഒറ്റമൂലികൾ വയറുവേദനയ്ക്ക്, തൊണ്ടവേദനയ്ക്ക്, ചുമയ്ക്ക്, ജലദോഷത്തിനൊക്കെയുള്ള ഒരുപാട് ഒറ്റമൂലികൾ ഇതുപോലെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടു നോക്കുക. അതുകൂടാതെ തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടാവുന്ന റെസിപ്പികളും സ്നാക്സും ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പാരൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഒക്കെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൽക്കണ്ടത്തിന് പകരം പനങ്കൽക്കണ്ടത്തിന് പകരം തേനാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് 1 ടേബിൾ സ്പൂൺ തേൻ തന്നെ ചേർക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ നീരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഏതാണ്ട് സെയിം ക്വാണ്ടിറ്റി തന്നെ തേൻ ചേർക്കുന്നത്. ഈ തേൻ ചേർക്കുന്നതിൻ്റെ ഒരു ഗുണമുണ്ട്. ഇത് രാത്രിയൊക്കെ കുട്ടികൾ വല്ലാണ്ട് ചുമയ്ക്കുമല്ലോ, ഉറങ്ങാൻ പറ്റാണ്ട്, എന്നാൽ ആ കഫം അങ്ങ് തുപ്പിപ്പോരും ചെയ്യാണ്ട് അങ്ങനെയുള്ളൊരു ചുമയ്ക്ക് ഇത് കൂടുതൽ ഇഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ തേനിന് അങ്ങനെ ഒരു ചുമയെ ഒന്ന് സപ്രസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ലോണം ഒന്ന് ഉറക്കം തരാനും ഉള്ള ഒരു കഴിവും കൂടിയുണ്ട് തേനിന്. അതുകൊണ്ട് അങ്ങനെയുള്ള ചുമയ്ക്ക് ഇതൊന്നുകൂടെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതും 5 ml തന്നെയാണ് കൊടുക്കേണ്ടത്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 5 ml കൂടുതൽ കൊടുക്കരുത് കേട്ടോ. 5 to 10 വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു 7 ml വരെ കൊടുക്കാം. 1 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ഇഫക്റ്റീവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കാവുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാണ്. ഇപ്പോൾ ആ കഫം അങ്ങ് പോയാലും വീണ്ടും അത് നിറയാതിരിക്കാനും ആ ചുമയുടെ ഫുള്ള് ലക്ഷണങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മാറിപ്പോകാനും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഒരു വെള്ളമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടാതെ അതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ തുളസിയിലയാണ് ഇടുന്നത്. ഇത് രണ്ടും ഇട്ടതിന് ശേഷം നന്നായിട്ട് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വെള്ളം തിളപ്പിക്കണം. ഓക്കെ, പിന്നെ ഈ വെള്ളം തിളപ്പിക്കുമ്പം അതൊന്ന് അരിച്ചെടുത്തിട്ട് ആ ചുമയുണ്ടായ നമ്മൾ ആ മരുന്ന് കൊടുത്തില്ലേ, ആ ഒരു ദിവസം മുഴുവൻ കുട്ടികൾക്ക് ഇത് കുടിക്കാൻ കൊടുക്കുക. ഒരു 5-6 തവണയായിട്ട് ഇത് കുടിക്കാൻ കൊടുക്കുക. ചൂടായി തന്നെ കുടിക്കാൻ കൊടുക്കണം. വെള്ളം തണുക്കുവാണെങ്കിൽ രണ്ടാമത് ചൂടാക്കിയിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുകൂടെ ആകുമ്പോഴത്തേക്കും ആ ഒരു ദിവസം കൊണ്ട് തന്നെ കഫക്കെട്ട് കംപ്ലീറ്റ് ആയിട്ട് വിട്ടുപോകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം സ്കൂളൊക്കെ തുടങ്ങി മഴയൊക്കെ പെയ്തുകൊണ്ട് മിക്കവാറും കുട്ടികൾക്കും കഫക്കെട്ടൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാം കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.